Can you pick out what is the daily required amount of water intake for an average 70 kilogram adult male? Option A 1 to 1.5 liter per day. Option B 1.5 to 2 liters per day. Option C 2 to 2.5 liters per day. Option D 3 to 3.5 liters per day. Your countdown start now. Option D 3 to 3.5 liters per day. Which is the ideal time to get vitamin D from sunlight for people who are living in India and Middle East? Option A 10 am to 3 pm. Option B 8 am to 10 am. Option C 4 pm to 6 pm. Option D B and C. Your countdown starts now. Answer option A 10 am to 3 pm. വേദന അനുഭവപ്പെടാത്ത അവസ്ഥ. ഓപ്ഷൻ എ അനാൽജേസിയ. ഓപ്ഷൻ ബി അനോസ്മിയ. ഓപ്ഷൻ സി അനൂറിയ. ഓപ്ഷൻ ഡി അനീമിയ. യുവർ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട്സ് നൗ. ആൻസർ ഓപ്ഷൻ എ അനോൾജേസിയ. മനുഷ്യൻ്റെ ശരാശരി താപനില എത്രയാണ്? വാട്ട് ഈസ് ദ ആവറേജ് ഹ്യൂമൻ ടെമ്പറേച്ചർ? ഓപ്ഷൻ എ 96.8 ഡിഗ്രി ഫാരൻഹീറ്റ്. ഓപ്ഷൻ ബി 98.6 ഡിഗ്രി ഫാരൻഹീറ്റ്. ഓപ്ഷൻ സി 98.8 ഡിഗ്രി ഫാരൻഹീറ്റ്. ഓപ്ഷൻ ഡി 96.6 ഡിഗ്രി ഫാരൻഹീറ്റ്. യുവർ കൗണ്ട് ഓൺ സ്റ്റാർട്ട്സ് നൗ. ആൻസർ ബി 98.6 ഡിഗ്രീസ് ഫാരൻഹീറ്റ്. റേഡിയസ് എന്നാൽ അസ്ഥി ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്? ദ റേഡിയസ് ഈസ് ലൊക്കേറ്റഡ് ഇൻ വിച്ച് പാർട്ട് ഓഫ് ദ ബോഡി? ഓപ്ഷൻ എ കഴുത്തിൽ. ഓപ്ഷൻ ബി കയ്യിൽ. ഓപ്ഷൻ സി കാലിൽ. ഓപ്ഷൻ ഡി നട്ടലിൽ. യുവർ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട്സ് നൗ. ആൻസർ ഓപ്ഷൻ ബി കയ്യിൽ.